ഹേ ഗായ്സ്, ടോം ഈസ് ഗെയിമിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്ന നമ്മുടെ വൈറ്റ് മാൻഷനിലൊക്കെ തന്നെ നമ്മുടെ കൂടെ സോഫിയൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ സോഫിയുടെ കുറേ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞ് സംസാരിക്കുകയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ബെന്നീനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ബെന്നീനെ നമ്മൾ ആ ഡി ജെ അലോക്ക് ആ ഫേക്ക് ഡി ജെ അലോക്കിന് അറ്റാക്കൊക്കെ തന്നെ കഴിഞ്ഞ ആശുപത്രിയിലൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ബെന്നി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബെന്നിയെ ഡിസ്ചാർജ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നൊരു പേഴ്സണൽ ഡോക്ടറിനെയും നമ്മുടെ ബെന്നിക്ക് വേണ്ടി അസൈൻ ചെയ്തിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ആ ഫേക്ക് ഡി ജെ അലോക്ക് ഈ സിറ്റിയിൽ നിന്ന് തന്നെ നാട് കടന്ന് പോയിട്ടൊക്കെ തന്നെയുണ്ട്. നമുക്ക് എന്തായാലും അവനെ ഉടനെ തന്നെ പിടിക്കുക തന്നെ വേണം. പിന്നെ നമ്മുടെ ഒറിജിനൽ ഡി ജെ അലോക്ക് നമ്മുടെ ലെസ്റ്ററിൻ്റെ സീക്രട്ട് ബേസിലൊക്കെ തന്നെയും ഉണ്ട്. അവിടെ ഒറിജിനൽ ഡി ജെ അലോക്ക് സേഫ് ഒക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ ഡ്യൂപ്ലിക്കേറ്റ് ഡി ജെ അലോക്കിനെ എങ്ങനെയെങ്കിലും തന്നെ പിടിക്കണം. അവൻ്റെ ശല്യം നമുക്ക് ഉടനെ തന്നെ ഒഴിവൊക്കെ തന്നെ ആക്കണം. അപ്പോൾ ഇന്നത്തോടെ നമ്മൾ അതിനൊരു തീരുമാനം കാര്യങ്ങളും തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മളെന്തായാലും സോഫിയനോടെ എല്ലാം തന്നെ സംസാരിച്ചായിട്ട്. ഇപ്പോൾ സോഫിയ കുറേ ദിവസം വീട്ടിൽ ഒറ്റയ്ക്കൊക്കെ തന്നെയായിരുന്നു. നമ്മൾ കുറേ പണിയൊക്കെ നിന്ന് നടക്കുകയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ ബെന്നീനെ ഒന്ന് കണ്ടിട്ട് ഇറങ്ങാം കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പം നമ്മുടെ ആ ഡി ജെ അലോക്ക് ഈ നാട്ടിൽ നിന്ന് തന്നെ രക്ഷപ്പെടാൻ അനുവദിച്ച് രക്ഷപ്പെടാൻ സഹായിച്ച് വരുത്താൻ നമുക്ക് കിട്ടിയിട്ടൊക്കെ തന്നെയുണ്ട്. ഒരാൾക്കാരുടെ പേരൊക്കെ തന്നെ നമുക്ക് കിട്ടിയിട്ടൊക്കെ തന്നെ ഉണ്ടാവും. ഇനി നമുക്ക് അടുത്ത് അങ്ങോട്ടൊക്കെ തന്നെ പോകേണ്ടതൊക്കെ തന്നെയുണ്ട്. അതിന് മുമ്പ് നമ്മുടെ ബെന്നി ഇത് എവിടെയാണ്? അപ്പോൾ ഈ ഡോറല്ലാതെ എനിക്ക് തോന്നുന്നു അപ്പുറത്തെ റൂമിൽ തന്നെയാണെന്ന് തോന്നുന്നു. നമുക്ക് ജസ്റ്റ് കൺഫ്യൂഷനൊക്കെ, നമ്മളിവിടെ വിരൽ കുറവാണല്ലോ. ഓ, നമ്മുടെ ബെന്നി ഇത് ഇവിടെ തന്നെയുണ്ട് കേട്ടോ. ബെന്നിക്ക് വലിയ കുഴപ്പമൊന്നും തന്നെയില്ല, സെറ്റായിട്ടൊക്കെ തന്നെ വരുന്നൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഡോക്ടറൊക്കെ തന്നെ ബെന്നിനെ ശരിക്കും നോക്കുന്നൊക്കെ തന്നെയുണ്ട്. ബെന്നിക്ക് സീനൊന്നും തന്നെയില്ല, ഇവിടെ റെസ്റ്റൊക്കെ തന്നെ എടുക്കട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ പുറത്തോട്ട് ഇറങ്ങാം. അപ്പോൾ സോഫിയനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമുക്ക് കുറേ പണിയൊക്കെ തന്നെയുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ സോഫിയനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങണം. ഓക്കെ, അപ്പോൾ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഡോറൊക്കെ തന്നെ ലോക്കൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഡി ജെ അലോക്കിൻ്റെ ആൾക്കാരൊക്കെ തന്നെ. അപ്പോൾ ഡി ജെ അലോക്കിന് ഈ സിറ്റിയിൽ നിന്ന് രക്ഷപ്പെടാൻ വാഗോസ് ഗാങ് മെമ്പേഴ്സാണ് സഹായിച്ചതെന്നൊക്കെ തന്നെ നമുക്ക് അറിയാനൊക്കെ തന്നെ കഴിഞ്ഞു. അപ്പോൾ ആ വാഗോസ് ഗാങ് മെമ്പേഴ്സിനെ നമുക്കോട്ട് അവന്മാരോട് ചോദിക്കണം, എങ്ങോട്ടാണ് ആ ഡി ജെ അലോക്കിന് രക്ഷപ്പെടാനൊക്കെ തന്നെ സമ്മതിച്ചിരുന്നത്, ആ ഡ്യൂപ്ലിക്കേറ്റ് ഡി ജെ അലോക്കിന് രക്ഷപ്പെടാനൊക്കെ തന്നെ സമ്മതിച്ചിരുന്നു. അപ്പോൾ എങ്ങോട്ടാണ് നമുക്ക് പിടിക്കണം? ഫസ്റ്റ് നമുക്ക് ഇവന്മാരെ കണ്ട് നമുക്ക് എന്തായാലും ഇവന്മാരെ കുറച്ച് പൈസ ഒക്കെ തന്നെ കൊടുത്തു നോക്കാം. അപ്പോൾ ഡി ജെ അലോക്ക് എന്തെങ്കിലും തന്നെ പേ ചെയ്തിട്ടുണ്ടാവുക. ഫേക്ക് ഡി ജെ അലോക്ക് എന്തെങ്കിലും തന്നെ നല്ല പൈസ കൊടുത്തിട്ടുണ്ടാവും, അതിന് ഇരട്ടി നമുക്ക് എന്തായാലും പേ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ എന്തായാലും ആ ലൊക്കേഷനിലോട്ട് വിടുകയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നല്ല ദൂരം ഉണ്ട് കേട്ടോ. അപ്പോൾ വാഗോസിൻ്റെ ബേസിലോട്ടാണ് നമ്മൾ ഒറ്റയ്ക്ക് പോകാൻ പോകുന്നത്. നമ്മുടെ ആവശ്യത്തിന് ഗൺസൊക്കെ തന്നെ, ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ തീർക്കാനുള്ള ഗൺസൊക്കെ നമ്മുടെ കയ്യിലൊക്കെ തന്നെയുണ്ട്. ആദ്യം എന്തായാലും നമുക്ക് പൈസ കൊടുക്കുക, അങ്ങനെ ചോദിച്ച് നോക്കാം. നമുക്ക് മര്യാദയുടെ ഭാഷ ചോദിച്ച് നോക്കാം. എന്നിട്ട് അവന്മാർ നമുക്ക് ആ ഡി ജെ അലോക്ക് ഫേക്ക് ഡി ജെ അലോക്ക് ലൊക്കേഷൻ പറഞ്ഞ് തന്നില്ലേ, ബാക്കി പിന്നെ കാണാൻ കഴിയും. ബാക്കി അവന്മാരെ നമ്മൾ തീർത്തിട്ട് തന്നെ വരും. അവനെ തന്നെയാണെങ്കിൽ നമ്മൾ പറയുകയൊക്കെ തന്നെ ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തായാലും ലൊക്കേഷനിലോട്ട് പോകാം. നമ്മളങ്ങനെ ഏതാണ്ട് വാഗോസ് മെമ്പേഴ്സിൻ്റെ ബേസിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ദൂരമൊക്കെ തന്നെയുണ്ട്. നമ്മുടെ BMW X6 ആയിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ബെന്നീൻ്റെ വണ്ടിയൊക്കെ തന്നെയാണ്, മാരക വണ്ടിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് വാഗോസിൻ്റെ ബേസ് തുടങ്ങുന്ന സ്ഥലമൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെയാണ് അവരുടെ ലൊക്കേഷനൊക്കെ തന്നെ, അവരുടെ ബോസൊക്കെ തന്നെയുള്ളത്. അപ്പോൾ ഇവനാണ് ആ ഫേക്ക് ഡി ജെ അലോക്കിന് സിറ്റിയിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ സമ്മതിച്ചതൊക്കെ തന്നെ. അപ്പോൾ നമ്മുടെ വണ്ടി തിരക്കാൻ നമുക്കത് ഇവിടെയായിട്ട് അങ്ങ് പാർക്ക് ചെയ്ത് വെച്ചേക്കാം സിറ്റ്. അവിടെ നമ്മൾ ഇവിടെയായിട്ട് പാർക്ക് ചെയ്ത് വെച്ചിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പൈസയൊക്കെ തന്നെ ആയിട്ടാണ് ഇങ്ങോട്ട് വന്നൊക്കെ തന്നെ. അപ്പോൾ ഈ ബ്രീഫ് കേസ് ഫുൾ ക്യാഷൊക്കെ തന്നെയാണ്. നമുക്ക് എന്തായാലും ഇതാവന്മാർക്ക് കൊടുത്ത് നോക്കാം. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ കുറേ പേര്, കുറേ വണ്ടികളൊക്കെ തന്നെ ചുറ്റും വാഗോസ് മെമ്പേഴ്സൊക്കെ തന്നെയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മളങ്ങോട്ട് കയറാനൊക്കെ തന്നെ പോകുന്നത്. ഓ, സൈക്കിളിലൊക്കെ തന്നെ വാഗോസ് മെമ്പേഴ്സൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്കെന്തായാലും നേരെ ഇങ്ങോട്ടാണ് കയറേണ്ടതൊക്കെ തന്നെ. അപ്പോൾ നമ്മളങ്ങനെ എത്തിയിട്ടൊക്കെ തന്നെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ കുറേ പേരുണ്ട്. അപ്പോൾ അതാണ് വാഗോസ് മെമ്പേഴ്സിൻ്റെ ബോസൊക്കെ തന്നെ. നമുക്കെന്തായാലും അവനോട് കാര്യങ്ങളൊക്കെ തന്നെ സംസാരിച്ച് നോക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവന്മാരോട് സംസാരിച്ചപ്പോൾ ഇവന്മാർ പറയുന്ന വേഗം ഇവിടുന്ന് സ്ഥലം വിട്ടോളാനൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ ഇവന്മാർ നമ്മളെ കൊല്ലുമെന്നാണ് ഇവന്മാർ പറയുന്നത്. അപ്പോൾ ഭീഷണിയാണ് ഇവന്മാർ ചെയ്യുന്നതൊക്കെ തന്നെ. അപ്പോൾ നമുക്ക് കാണാമല്ലോ. ഓക്കെ, അപ്പോൾ അവന്മാരെ നമുക്ക് ഒന്നും കൂടെ ചോദിച്ചൊക്കെ, നമ്മുടെ അടുത്ത് ഇത്ര പൈസയൊക്കെ തന്നെ കൊണ്ട് വന്നെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവന്മാരുടെ മര്യാദയുടെ ഭാഷയിലാണ് ചോദിച്ചത്. അപ്പോൾ ഇവന്മാരെ നമ്മളെ വീട്ടിയൊക്കെ തന്നെ വെക്കുന്നു. എൻ്റെ മോനെ ഗൈസ്, എല്ലാം കൂടെ നമ്മളെ വീട്ടിയൊക്കെ തന്നെ വെക്കുകയാണ്. ഓക്കെ, എല്ലാം തന്നെ തീർന്നു. അപ്പോൾ ഇവിടെ എത്തിയത്, ഓ സീ, എല്ലാം തന്നെ വലിയ സീനൊക്കെ തന്നെ ആക്കുന്നൊക്കെ തന്നെ ഉണ്ട്. അവനോട് നമ്മൾ മര്യാദയ്ക്കാണ് ചോദിച്ചത്. അപ്പോഴത്തേക്ക് അവന് നമ്മളെ വീട്ടിയൊക്കെ തന്നെ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓ, ഇവിടെ അതേ ഒരുത്തൻ, ഓ ഇത് ഇവിടെ ഒരുത്തൻ, അവനെ നമ്മൾ തീർത്തി ഇവൻ്റെ കാലിട്ട് വിളിക്കുക. അവനെ നമുക്ക് ജീവനോട് എന്തായാലും വേണം. ഓ, ഇത് ഇവിടെ ഒരുത്തി, ഇവിടെ ഒന്നും അതിൻ്റെ അടി കയറിയിരിക്കുന്നത്. അപ്പോൾ നോക്കെന്തായാലും ഓക്കെ, ഒരു ബോംബുണ്ട്. അതെന്തായാലും ആ മൂലക്കോട്ട് ഇറങ്ങിയേക്കാം. കിഴങ്ങ് പൊട്ടി തെറിക്കട്ടെ. അപ്പോൾ അവനെ നമ്മളെന്തായാലും കാലിട്ട് വിടിയാണ് ഇട്ടിരിക്കുന്നത്. ഓ സീൻ ഗൈസ്, അപ്പോൾ നമ്മൾ വരെ തെറിച്ച് പോയിട്ടുണ്ട് ആ ബോംബിൽ. എന്തായാലും അവള് ചത്തിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ പുറത്ത് ഇനിയും കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവന്മാർ ഉള്ളിലോട്ട് കയറി വരുന്നത് നോക്കി ഇവനോട് കാര്യങ്ങളൊക്കെ തന്നെ തിരക്കണം. അങ്ങനെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവനോട് കാര്യങ്ങളൊന്നും തന്നെ ചോദിച്ചു. അപ്പോൾ ഇവൻ പറയുന്നത് ഇവൻ്റെ ബോസ് പറയുന്നത് കേട്ടെയാണ്. അപ്പോൾ എന്താ ഡി ജെ അലോക്കിനെ, ഫേക്ക് ഡി ജെ അലോക്കിനെ വൈസിറ്റിയിലോട്ടാണ് അവന്മാർ കയറ്റി വിട്ടത്. അപ്പോൾ ഇവൻ്റെ കാര്യം നമ്മളെന്തായാലും തീർത്തിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ പുറത്ത് കുറേ പേരൊക്കെ തന്നെയുണ്ട്. എൻ്റെ മോൻ, ഇഷ്ടം പോലെ പേരാണ് പുറത്ത് നമ്മളെ കൊല്ലാൻ വേണ്ടി കാത്തൊക്കെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും തന്നെ ഇവനൊക്കെ തന്നെ അടിച്ച് താഴെട്ടെ. എൻ്റെ മോൻ, ഇവൻ ചത്തില്ലേ? അപ്പോൾ അവൻ്റെ തലക്കിട്ടങ്ങ് കൊടുത്തേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ അതേ ഒരുത്തനും കൂടെ അവനെ നമുക്കങ്ങ് തീർത്തേക്കാം. പോളി, അപ്പോൾ നമ്മൾ ഏതാണ്ട് ഇവിടെ ഉണ്ടായിരുന്നവരൊക്കെ തന്നെ തീർത്തിട്ടൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ കുറേ പേര് നമ്മൾ വീഡിയോ ഒക്കെ തന്നെ കേട്ടപ്പോഴത്തേക്ക് ഓടി രക്ഷപ്പെട്ടിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും പൈസ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവന്മാർ നമ്മളെ കൊല്ലുമെന്നൊക്കെ. പിന്നെ നമുക്കൊന്നും തന്നെ നോക്കേണ്ട കാര്യമില്ല, നമുക്ക് കാണിച്ച് പൊളിക്കാനേ.
ഇവൻ നമ്മളല്ല പിന്നെ ഫൈറ്റ് തുടങ്ങി അവന്മാർ ഇങ്ങോട്ട് അടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്കെന്തായാലും നേരെ ഇവിടുന്ന് സ്ഥലം വിടാം. ഒക്കെ ഗൈസ് അപ്പോൾ നമ്മളെല്ലാം തന്നെ പൊട്ടിച്ച് തീർത്തിട്ടൊക്കെ തന്നെ ഒരു സെറ്റ് എല്ലാം തന്നെ അവിടെ പൊട്ടിച്ച് തീർത്തിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അതേ അവർ വൈസിറ്റിയിലോട്ടാണ് ഡി ജാലോക്കിനെ കൊണ്ട് ആ ഫേക്ക് ഡി ജാലോക്കിനെ കൊണ്ടുപോയൊക്കെ തന്നെ. അപ്പോൾ നമ്മുടെ ലെസ്റ്റൻ എന്തെങ്കിലും തന്നെ പ്ലാൻ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ലെസ്റ്റൻ ഒന്ന് വിളിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ലെസ്റ്റൻ അങ്ങനെ വിളിക്കുകയൊക്കെ തന്നെയാണ്. അങ്ങനെ ഗൈസ് അപ്പോൾ നമ്മൾ ഏതാണ്ട് സീക്രട്ട് ബേസിലൂടെ എത്താനായിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോകുന്നുണ്ട്. ആ വാഗോസ് മെമ്പേഴ്സ് നമ്മൾ അവന്മാരൊക്കെ തന്നെ അടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോകുന്നിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ശരിക്കുള്ള ഡി ജാലോഗൊക്കെ തന്നെയുണ്ട്. ഒറിജിനൽ ഡി ജാലോഗ് ഉണ്ട്, പിന്നെ നമ്മുടെ ലെസ്റ്ററുണ്ട്, പിന്നെ നമ്മുടെ പേജുമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവരോട് ചോദിച്ചു നോക്കി ഇനി അടുത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന്. ലെസ്റ്റർ എന്തായാലും എല്ലാത്തിനും തന്നെ ഒരു പ്ലാൻ കണ്ടു വെച്ചിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി തൽക്കാലം ഇവിടെ ആയിട്ട് കിടക്കട്ടെ. അപ്പോൾ വണ്ടി നേരെ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇറങ്ങിയേക്കാം. ഓക്കെ, നമ്മളിങ്ങനെ ഓഫ് ചെയ്തിട്ട് ഇറങ്ങിയിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ടൈം കാണാണ്ട് ഉള്ളിലോട്ട് കയറി ചെന്നേക്കാം. ഓക്കെ, അപ്പോൾ ഇവരിത് എന്തൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവരോട് നമുക്ക് എന്തായാലും സംസാരിക്കാം. അപ്പോൾ നമ്മൾ ഇവരോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്ന നമ്മുടെ ലെസ്റ്റർ പറയുന്നത് നമ്മുടെ വൈസിറ്റിയിൽ നമുക്ക് സഹായത്തിന് വേണ്ടി അവിടെ ടോമിയുണ്ട്. ടോമി യൂണിവേഴ്സിറ്റിൻ്റെ മാൻഷനൊക്കെ തന്നെ വൈസിറ്റിയിലാണ്. ടോമി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നതൊക്കെ തന്നെ. അപ്പം നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഡി ജാലോക്ക്, ഇവൻ്റെ ഫേക്ക് ഡി ജാലോക്ക്, നമ്മുടെ ഇതാണ് ഒറിജിനൽ ഡി ജാലോക്ക് നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. അപ്പോൾ ആ ഫേക്ക് ഡി ജാലോക്ക് നമ്മളെയൊക്കെ ചോദിച്ച് നമ്മുടെ വിന്നീനൊക്കെ തന്നെ കൊല്ലാനൊക്കെ ശ്രമിച്ചു. അത് കഴിഞ്ഞിട്ട് രക്ഷപ്പെട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വിൻറ്റേജ് കാറൊക്കെ തന്നെ ഡെലിവറി ചെയ്തിട്ടാണ് അവൻ രക്ഷപ്പെട്ടത്. നമ്മൾ ആ ടൈമിലാണ് നമ്മുടെ വിന്നീനെ കൊല്ലാൻ ശ്രമിച്ചതൊക്കെ തന്നെ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസൊക്കെ തന്നെ കണ്ടിട്ടില്ലെങ്കിൽ കയറി ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ടോമിൻ്റെ സഹായം കൊണ്ട് നമുക്ക് എന്തായാലും ആ ഫേക്ക് ഡി ജാലോക്കിനെ പിടിക്കാൻ പറ്റും, അവരുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് പറയുന്നൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഉടനെ തന്നെ വൈസിറ്റിയിലൂടെ ചെല്ലണമെന്നാണ് നമ്മുടെ ലെസ്റ്റർ പറയുന്നത്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടിയുള്ള എല്ലാം തന്നെ റെഡിയാണ്. അപ്പോൾ ലെസ്റ്റർ പറഞ്ഞ് നമുക്ക് പോകാൻ വേണ്ടി ഒരു പ്ലെയിൻ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ എയർപോർട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് പോയിട്ട് എടുത്തിട്ട് നേരെ വൈസിറ്റിയിലോട്ട് പോകാൻ തന്നെയാണ് ലെസ്റ്റർ പറയുന്നത്. അപ്പോൾ ഈ ഡി ജാലോക്ക്, ഈ ഒറിജിനൽ ഡി ജാലോക്ക് പറയുന്നത് ഈ ഡി ജാലോക്ക് നമ്മുടെ കൂടെ വരുന്നുണ്ട് തന്നെയാണ് പറയുന്നത്. ഓക്കെ, എന്നാൽ വന്നോട്ടെ. അപ്പോൾ ഇവൻ്റെ പ്രതികാരമാണ് ഫസ്റ്റ്, കാരണം ഇവൻ്റെ ഫേക്ക് ഐഡൻറ്റിറ്റിയിലാണ് ആ ഫേക്ക് ഡി ജാലോക്ക് നടക്കുന്നതൊക്കെ തന്നെ. അവൻ എന്തിനാണ് അങ്ങനെ നടക്കുന്നതെന്ന് തന്നെ ഇതുവരെ നമുക്കൊരു പിടുത്തം കിട്ടിയിട്ടൊന്നും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് എന്തായാലും എയർപോർട്ടിൽ പോകാനൊരു വണ്ടി തന്നെ വേണം. അപ്പോൾ നമ്മുടെ ഈ BMW തന്നെ എടുത്തേക്കാം. എയർപോർട്ടിലോട്ട് നമുക്ക് ഈ BMW വെച്ച് തന്നെ പോവാം. അപ്പോൾ ഡി ജാലോക്കും കൂടി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്നിട്ട് വണ്ടി എടുത്ത് പോവാം. ഓക്കെ, പോളി. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഡി ജാലോക്കും അങ്ങനെ വരുന്ന് കയറുന്നൊക്കെ വന്ന് കയറിയിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും റിവേഴ്സ് പോകാം, കാരണം ആ ഫ്രണ്ടിലെ ഗേറ്റ് തുറക്കൽ കുറച്ച് ടഫും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളെന്തായാലും നേരെ വണ്ടി അങ്ങ് എടുത്ത് ഇറങ്ങിയിട്ടൊക്കെ തന്നെയുണ്ട് പിടിച്ചാൽ. അപ്പോൾ ഇനി എന്തായാലും നേരെ എയർപോർട്ടിലൂടെയാണ് പോകുന്നത്. എയർപോർട്ടിൽ നമുക്ക് പോകാനുള്ള വണ്ടിയൊക്കെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നാണ് ലെസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തോടെ നമ്മളെന്തായാലും ആ ഫേക്ക് ഡി ജാലോക്കും ശല്യവും തീർക്കും. അപ്പോൾ നമ്മുടെ ടോമിയാണ് നമ്മൾ സഹായിക്കുന്നതൊക്കെ തന്നെ. അങ്ങനെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ എയർപോർട്ടിലൂടെ എത്തിയിട്ടൊക്കെ തന്നെ സെറ്റായിട്ട് നമ്മൾ എയർപോർട്ടിലൂടെയൊക്കെ തന്നെ എത്തിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അപ്പുറത്തെ എൻട്രൻസ് വരെയാണ് നമുക്ക് ഉള്ളിലോട്ട് കയറാനൊക്കെ തന്നെ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ഈ എൻട്രൻസ് വരെയാണ് കയറുന്നൊക്കെ തന്നെ. അപ്പോൾ നമുക്ക് പോകേണ്ട എയറോപ്ലെയിനൊക്കെ തന്നെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു എയറോപ്ലെയിൻ എടുത്തൊക്കെ തന്നെ പോകട്ടെ വൈസിറ്റിയിലോട്ട്. അപ്പോൾ ഓക്കെ പോളി. അപ്പോൾ അതങ്ങനെ തുറന്ന് തന്നിട്ടൊക്കെ തന്നെയുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ എയറോപ്ലെയിൻ കാര്യമാണെന്ന് ഇവന്മാർ എവിടെയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ റൈറ്റ് സൈഡിലാണ് ആ എയറോപ്ലെയിനൊക്കെ തന്നെ. സ്പൈസ് ജെറ്റോ അങ്ങനെ എന്തൊക്കെയോ ആണ് എനിക്ക് സ്പൈസ് ജെറ്റൊന്നും തന്നെ എല്ലാം തോന്നും. അപ്പോൾ ഇതാണ് നമുക്ക് പോകേണ്ട എയറോപ്ലെയിനൊക്കെ തന്നെ. LNV RGK MyFly എന്നൊക്കെ തന്നെ. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ കിടക്കട്ടെ. അതെന്തായാലും എന്താ ഇവിടുത്തെ വർക്കേഴ്സൊക്കെ തന്നെ എടുത്ത് പാർക്ക് ചെയ്തോളൂ, സെറ്റ് ആക്കിക്കോളും. അപ്പോൾ നമുക്ക് എന്തായാലും എയറോപ്ലെയിൻ അങ്ങ് എടുത്തേക്കാം. സെറ്റ് കേസ് അപ്പോൾ എയറോപ്ലെയിൻ മൈഫ്ലൈ. അപ്പോൾ എയറോപ്ലെയിനോട് ഓക്കെ പോളി. അപ്പോൾ നമ്മളങ്ങനെ എയറോപ്ലെയിൻ തുറന്നിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമ്മുടെ ഡി ജാലോക്ക് നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ടൊക്കെ എല്ലാം തന്നെ സെറ്റാണ്. അപ്പോൾ ഡി ജാലോക്കും വന്ന് കയറുന്നൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും എല്ലാം തന്നെ ഓണാക്കി ഇത് എയറോപ്ലെയിൻ അങ്ങ് എടുക്കുകയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നല്ല ദൂരം ഉണ്ടോ വൈസിറ്റിയിലോട്ട്? ഏതാണ്ട് 8 മണിക്കൂർ യാത്രയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു വൈസിറ്റിയിലോട്ടുള്ളത്. അപ്പോൾ നമ്മൾ മാക്സിമം നല്ല സ്പീഡിൽ എത്ര പെട്ടെന്ന് അവിടെ എത്താൻ പറ്റുന്ന അത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ അങ്ങോട്ട് വിടുകയൊക്കെ തന്നെയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും നേരെ വിടുകയൊക്കെ തന്നെയാണ് കേട്ടോ. ഓക്കെ സെറ്റ്, അപ്പോൾ നമ്മളിങ്ങനെ ടേക്ക് ഓഫും ചെയ്തിട്ടുണ്ട്, സെറ്റ് ആയിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും നേരെ വൈസിറ്റിയിലോട്ട് വിടാം. വൈസിറ്റി ചെന്നിട്ട് നമുക്ക് എന്തായാലും ടോമിൻ്റെ അടുത്ത് പോവാം, പിന്നെ ഡി ജാലോക്ക്, ആ ഫേക്ക് ഡി ജാലോക്ക് നമുക്ക് കണ്ടുപിടിക്കാം. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഏതാണ്ട് വൈസിറ്റിയൊക്കെ തന്നെ എത്താനായിട്ടുണ്ട്. അപ്പോൾ ചെറിയത് മേങ്ങൾക്ക് ഇടയിൽ കൂടെയൊക്കെ തന്നെ വൈസിറ്റി കാണുന്നൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ടോമി നമ്മളെ കൂട്ടാൻ വേണ്ടി എയർപോർട്ടിലോട്ട് ആളെ അയച്ചു എന്നൊക്കെ തന്നെയാണ് ടോമി വിളിച്ചവൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കൂട്ടി നേരെ മാൻഷനിലോട്ട് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഡി ജാലോക്ക് നമ്മുടെ വണ്ടിക്കകത്തൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് ഡി ജാലോക്കിനെ നോക്കി നോക്കാം. പുള്ളിക്കാരൻ്റെ സൈഡിൽ ഇരിക്കുന്നൊക്കെ തന്നെ ഉണ്ട്. സെറ്റ് കേസ് പുള്ളിക്കാരൻ്റെ സൈഡിൽ ഇരിക്കുന്നൊക്കെ തന്നെയുണ്ട്. അപ്പോൾ പുള്ളിക്കാരന് വേണ്ടിയാണ് നമ്മൾ ഈ പണി മൊത്തം എടുക്കുന്നതൊക്കെ തന്നെ. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും വൈസിറ്റിയിൽ എയർപോർട്ടിലോട്ട് എത്തിയിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമ്മുടെ എയറോപ്ലെയിൻ കാരണം നമുക്കങ്ങ് ലാൻഡ് ചെയ്ത് സെറ്റാക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ഏതാണ്ട് ലാൻഡ് ചെയ്യിക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ സെറ്റ് ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ഏതാണ്ട് എയറോപ്ലെയിനൊക്കെ തന്നെ ലാൻഡ് ചെയ്ത് സെറ്റാക്കിയിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും നേരെ ഹൈവേൻ്റെ എൻഡിലോട്ടാണ് പോകേണ്ടത്, ഈ റൺവേൻ്റെ എൻഡിലോട്ടാണ് പോകേണ്ടതൊക്കെ തന്നെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഏതാണ്ട് സ്ഥലവും കാര്യങ്ങളും തന്നെ എത്തിയിട്ടൊക്കെ തന്നെയുണ്ട്. ഓക്കെ, ടോമിൻ്റെ ആൾക്കാർ ഇത് അവിടെ വെയിറ്റ് ചെയ്യുന്നൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ എയറോപ്ലെയിൻ നിർത്തി സെറ്റാക്കിയിട്ടൊക്കെ തന്നെയുണ്ട്. ഓഹ്, ആ മേഘത്തിൽ കൂടെ വന്നതുകൊണ്ടുള്ള പൊടിയും കാര്യങ്ങളും തന്നെ, മേഘവും കാര്യങ്ങളൊക്കെ തന്നെയായിട്ട്
ഫുള്ള് എയറോപ്ലെയിനൊക്കെ തന്നെ വെള്ള കളറൊക്കെ തന്നെ മാറി കളറൊക്കെ തന്നെ പോയിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടിയാണ് ഈ വണ്ടിയൊക്കെ തന്നെ സെറ്റാക്കി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ടോമിൻ്റെ ആൾക്കാരുമാണ്. അപ്പോൾ നമുക്ക് തന്നെ നേരെ ഈ ഫോർച്യൂൺ അങ്ങ് എടുത്തേക്ക്. ഇത് ടോമിൻ്റെ വണ്ടിയൊക്കെ തന്നെയാണല്ലോ, സെറ്റ് വണ്ടിയും കാര്യങ്ങളൊക്കെ തന്നെ. അങ്ങനെ നമ്മൾ വണ്ടിയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഡീജലൊക്കെ ബാക്കിലാണ് കയറിയിരിക്കുന്നത്. ഓ ഹോളിയല്ലേ എൻ്റെ മോനെ, മാരക ലുക്കാട്ടോ ഈ വണ്ടി. മാരക ലുക്ക് എന്ന് പറഞ്ഞാൽ മാര ലുക്കും കാര്യങ്ങളൊക്കെ തന്നെ, സെറ്റ് വണ്ടി കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ നേരെ ലൊക്കേഷനിലോട്ട് പോകാം. അപ്പോൾ ഇതിലെയാണ് നമുക്ക് പുറത്തോട്ട് ഇറങ്ങുന്നതൊക്കെ തന്നെ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് ടോമിൻ്റെ ഷോറൂമൊക്കെ തന്നെ. നമ്മൾ ഷോറൂമിൽ പോയിട്ട് അന്ന് കുറേ വണ്ടികളൊക്കെ തന്നെ ഇമ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ടോമിൻ്റെ വീട് ഇവിടുന്ന് കുറച്ച് പോകാനൊക്കെ തന്നെയുണ്ട്. ഇത് പിന്നെ ഭയങ്കര പവറുള്ള ഒരു ഫോർച്യൂണറൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ശരിക്കും സൂക്ഷിച്ച് ഓടിച്ചില്ലെങ്കിൽ ഇതൊക്കെ തന്നെ സീനായിട്ട് അവിടെയൊക്കെ തന്നെ ചെന്ന് കയറുകയൊക്കെ തന്നെ ചെയ്യും. അപ്പോൾ അത്രയും പവറുള്ള വണ്ടിയൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് തന്നെ നേരെ നമ്മുടെ ടോമിൻ്റെ വീട്ടിലോട്ട് പോകാം. അങ്ങനെ കഴിച്ചപ്പോൾ നമ്മൾ ടോമിൻ്റെ വീട്ടിലോട്ടുള്ള വഴിയിലോട്ടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇത് സ്റ്റാർ ഫിഷ് ഐലൻഡ് എസ്റ്റേറ്റ്സിലോട്ട് കയറിയിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇവിടെ റൈറ്റിൽ കാണുന്ന ആ വലിയ മാൻഷനൊക്കെ തന്നെയാണ് ടോമി വേഴ്സിറ്റിൻ്റെ വീടൊക്കെ തന്നെ. പിന്നെ ഗൈസ്, അപ്പോൾ നമ്മുടെ ടോമി വേഴ്സിറ്റി ആ ക്യാരക്ടർ അവതരിപ്പിച്ച ആളാണ് നമ്മുടെ GTA വൈസ് സിറ്റി ക്യാരക്ടർ അവതരിപ്പിച്ച ആൾ ശരിക്കുമുള്ള ആൾ മരിച്ചൊക്കെ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ അയാളൊക്കെ തന്നെ നമ്മുടെ കുട്ടിക്കാലമൊക്കെ തന്നെ മനോഹരമാക്കിയ ആളൊക്കെ തന്നെ. അയാൾ ചിരിച്ചിട്ടൊന്നും മരിച്ചു പോയിട്ടുണ്ട്. ഇയാളിപ്പോൾ ഇവിടെ നിന്ന് വന്നേ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ടോമിൻ്റെ ഗാർഡ്സ് ഒക്കെ തന്നെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ടോമിൻ്റെ വണ്ടികളും ഇവിടെ കിടക്കുന്നൊക്കെ തന്നെ ഉണ്ട്. ഓ മാരക വണ്ടികളൊക്കെ തന്നെ ടോമിൻ്റെ കളക്ഷനിൽ. ഇത് ലൈക്ക് ആൻഡ് ഹൈപ്പർ സ്പോട്ടൊക്കെ തന്നെ അവിടെ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ടൈം കളയാണ്ട് നേരെ ഉള്ളോട്ട് പോകാം. പിന്നെ ഇത് റൂബിക്കോണൊക്കെ തന്നെ ടോമിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഈ വണ്ടികളൊക്കെ തന്നെ കണ്ടായിരുന്നു. ആ ലംബോർഗിനി, ഇത് ഈ നിഞ്ച സെഡ്എക്സ്റ്റർ, എല്ലാം തന്നെ നമ്മൾ കണ്ടിട്ടൊക്കെ തന്നെ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങോട്ട് വന്നപ്പോൾ ഒക്കെ തന്നെ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ടോമിൻ്റെ വീണ്ടും ഉള്ളോട്ടൊക്കെ തന്നെ കയറിയിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ടോമി ഇതവിടെ മേലെയായിരിക്കും. അപ്പോൾ ഡീജലൊക്കെ നമ്മുടെ പുറകെ ഫോളോ ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. രണ്ടും ഭയങ്കര പേവറുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് കേട്ടോ. ഓക്കെ, ടോമിൻ്റെ വലിയൊരു മാൻഷനൊക്കെ തന്നെ, സെറ്റപ്പ് മാൻഷനൊക്കെ തന്നെയാണ്. അപ്പോൾ ടോമി എവിടെയോ, ടോമി ഇവിടെ എവിടെയോ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ടോമി ഇത് ഇവിടെ ഇരിക്കുന്നൊക്കെ തന്നെ ഉള്ളൂ. ഫുള്ള് പൈസയും ഗണ്ണൊക്കെ തന്നെ വെച്ച് സെറ്റായിട്ട് ഇരിക്കുകയൊക്കെ തന്നെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ടോമിനോടൊക്കെ തന്നെ സംസാരിച്ചപ്പോൾ ടോമി നമ്മൾ പറഞ്ഞ കാര്യമൊക്കെ തന്നെ അന്വേഷിച്ച് സെറ്റാക്കി വെച്ചിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഈ ഡീജലോക്കിൻ്റെ ഡ്യൂപ്പ് എന്ന് പറഞ്ഞ ആളിത് ഇവിടെ എത്തിയിട്ടൊക്കെ തന്നെ ഉണ്ടെന്നാണ് ടോമി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു വലിയ മാഫിയൻ്റെ ഒരു സിൻഡിക്കേറ്റും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതിൻ്റെ മെമ്പറിൽ ഒരാളൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ടോമിയൊക്കെ തന്നെ. അപ്പോൾ ടോമി ആ സിൻഡിക്കേറ്റിലൊക്കെ തന്നെ അന്വേഷിച്ചപ്പോൾ ടോമിക്ക് അറിയാൻ കഴിഞ്ഞത് അയാൾ ഇവിടെ എത്തിയിട്ടൊക്കെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ അന്വേഷിക്കുന്ന ആ ഡ്യൂപ്പ് ഡീജലൊക്കെ ഇവിടെ എത്തിയിട്ടൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അയാൾ ഇത് ഇവിടുത്തെ സിറ്റിയിലൊരു വലിയ ഹോട്ടലൊക്കെ തന്നെയുണ്ട്, അങ്ങോട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് നമുക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുമെന്നാണ് ടോമി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളും കൂടെ വന്നിട്ട് നേരിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് ടോമി ഇവിടെ ഇരുന്ന്. നമ്മളെയും കൂട്ടി പോകാനാണ് ടോമി നമ്മളെ വെയിറ്റ് ചെയ്തിരുന്നൊക്കെ തന്നെ. അപ്പോൾ നോക്കി കഴിച്ചാൽ അപ്പോൾ നമുക്ക് ടോമിന് ഏതെങ്കിലും വണ്ടിയൊക്കെ തന്നെ എടുക്കാട്ടോ അങ്ങോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ടോമിൻ്റെ ഈ വണ്ടി തന്നെ എടുക്കാം അങ്ങോട്ട് പോകാൻ വേണ്ടി. ഇതൊരു ജീപ്പ് റൂബിക്കോണൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് ഡീജലൊക്കെ ബാക്കി വന്ന് കയറിയിട്ടൊക്കെ തന്നെയുണ്ട്. ടോമി അപ്പോൾ അപ്പുറത്തോട്ട് വന്നിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ടോമി നമുക്ക് വഴിയൊക്കെ തന്നെ പറഞ്ഞുതരാം. ഫ്രണ്ടിൽ കയറുന്നൊക്കെ തന്നെയുണ്ട്. സെറ്റ് കേസ് അപ്പോൾ ഫ്രണ്ടിൽ കയറിയിട്ടൊക്കെ തന്നെയുണ്ട്. പൊളിയല്ലേ. അപ്പോൾ ജീപ്പിന് ഇൻറ്റീരിയറൊക്കെ തന്നെ മാരക കേട്ടോ, മാരക ഒരു ജീപ്പൊക്കെ തന്നെ. അപ്പോൾ നമ്മൾ വണ്ടിയിലെ ഒച്ചയും മാരകമൊക്കെ തന്നെയാണ്. അപ്പോൾ വണ്ടീൻ്റെ ഒച്ചയും പൊളിയൊക്കെ തന്നെ. നമ്മളെന്തായാലും നേരെ ഡയറക്ഷനിലോട്ട് പോകട്ടോ. അപ്പോൾ ഇത് ഒരു എലീഷൻ ഐലൻഡ്, എലീഷൻ ഐലൻഡ് അല്ല, ഇത് സ്റ്റാർ ഫിഷ് ഐലൻഡ് എന്ന സ്ഥലത്തൊക്കെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഒരു ബീച്ചും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നതാണ് നമ്മൾ ടോമി പറയുന്നത്. അപ്പോൾ ആ ബീച്ച് ചെന്നിട്ടാണ് അവിടെ ഒരു വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലൊക്കെ തന്നെയാണ്. അപ്പോൾ സിറ്റിയിൽ വരുന്ന VIPs ഒക്കെ തന്നെ അങ്ങോട്ടാണ് പോകുന്നത്. പിന്നെ ഇത് ഡ്രഗ്സ് സിൻഡിക്കേറ്റ് ഒക്കെ തന്നെയാണ് ഇവിടെ ഉള്ളതൊക്കെ തന്നെ. അപ്പോൾ ഈ സിൻഡിക്കേറ്റിലെ മെമ്പേഴ്സ് ഒക്കെ തന്നെ അവിടെ ഉണ്ടാവും. അപ്പോൾ അവിടെയും വരാണ്ട് എന്തായാലും അവർ ഈ സിറ്റി കടന്ന് പോയിട്ടൊക്കെ തന്നെ ഉണ്ടാവുമല്ലോ. മിക്കവാറും അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വിവരങ്ങളും കാര്യം തന്നെ കിട്ടും എന്താണ് നമുക്ക് അവിടെ അങ്ങോട്ട് പോകാനാണ് ടോമി പറയുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നതല്ലേ നിനക്ക് ലൈക്ക് അടിച്ചേക്കുക, അല്ലെങ്കിൽ നിനക്ക് ഒരു സബ് അടിച്ചേക്കാം. അപ്പോൾ ലൈക്ക് ടാർഗറ്റ് അതൊരു 17 likes. ഇവിടുത്തെ എല്ലാ വണ്ടികളും നമ്മൾ വണ്ടി വരുന്നുണ്ട്, നിർത്തുന്നുണ്ട്, നേരെ കൊണ്ട് നെഞ്ചത്തോട്ട് കേറ്റുമൊക്കെ തന്നെയാണ്. എന്താ സീനൊന്നും അറിയില്ല, എല്ലാവരും തന്നെ നേരെ കൊണ്ട് വിൽക്കുന്നതെല്ലാം കണ്ടില്ല, പറന്നൊക്കെ തന്നെയാണ് പോകുന്നത്. യുവന്മാർക്ക് ആർക്കും ഓടിക്കാൻ അറിയില്ല. ഓ സ്ഥിതി, നമ്മൾ കൊല്ലാനൊക്കെ തന്നെ വരുന്നു. അങ്ങനെ നമ്മളങ്ങനെ ഏതാണ്ട് ആ ഹോട്ടലിലെടുത്തോട്ട് എത്തിയിട്ടൊക്കെ തന്നെയുണ്ട്. ഇവിടെ ഫ്രണ്ടിലാണ് ആ ഹോട്ടലും കാര്യങ്ങളൊക്കെ തന്നെ. ഓക്കെ, അപ്പോൾ ഇതാട്ടോ ഇവിടെ ഇത്ര ബീച്ചും കാര്യങ്ങളും തന്നെ. ഈ ലെഫ്റ്റിലാണ് ബീച്ചൊക്കെ തന്നെ നൈസ് കേട്ടോ. അപ്പോൾ ഇത് ലൈറ്റ് ഹൗസൊക്കെ തന്നെ അവിടെ കാണുന്നൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടെ റൈറ്റിലാണ് നമുക്ക് പോകേണ്ട ഹോട്ടലും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ നമ്മളങ്ങനെ ഏതാണ്ട് ലൊക്കേഷനൊക്കെ തന്നെ എത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് തന്നെ കുറച്ചും കൂടി മുമ്പിലോട്ട് പോകാനൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ആ ഹോട്ടലിലോട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് പോകേണ്ടതൊക്കെ തന്നെയാണ്. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവനെ കണ്ട് പിടിക്കുക തന്നെ വേണം. പിന്നെ ബീച്ചിൽ വന്ന കുറേ ആൾക്കാരൊക്കെ തന്നെ ഇവിടെ ഉള്ളൂ. സിറ്റിയൊക്കെ തന്നെ കൊള്ളട്ടോ, മാരക സിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ. നമ്മൾ ലൊക്കേഷൻ ഇതുവരെ എത്തിയിട്ടില്ലേ. അപ്പോൾ പോളി കേസ്, അപ്പോൾ ഓഷ്യൻ വ്യൂ ഹോട്ടൽ എന്നൊക്കെ തന്നെയാണ് ഈ ഹോട്ടലിലെ പേരൊക്കെ തന്നെ. അങ്ങനെ നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടൊക്കെ തന്നെയുണ്ട്. നമ്മുടെ വണ്ടി ജസ്റ്റ് ഒന്ന് സൈഡിലൊക്കെ തന്നെ ആക്കിയേക്കാം. അങ്ങനെ നമ്മൾ വണ്ടി സൈഡിലാക്കി നമ്മൾ ഇറങ്ങിയിട്ടൊക്കെ തന്നെയുണ്ട്. ഇവിടെയൊക്കെ തന്നെ കുറേ ആൾക്കാരൊക്കെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഹോട്ടലിനുള്ളിൽ ഇപ്പോൾ അന്വേഷിക്കാം. അപ്പോൾ ഓഷ്യൻ വ്യൂ ഹോട്ടലൊക്കെ തന്നെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ ഹോട്ടലിനുള്ളിലോട്ട് കയറിയിട്ടൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ആൾക്കാരൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് ടോമിനോട് തന്നെ ചോദിക്കാം ആരാണ് നമ്മൾ കാണാൻ വന്നതെന്നൊക്കെ തന്നെ. അങ്ങനെ ഓക്കെ, ടോമിനോട് നമ്മൾ ചോദിച്ചിട്ടൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ആ സൈഡിൽ നിൽക്കുന്ന ആ കോർണറിൽ നിൽക്കുന്ന ആളെയാണ് നമ്മൾ കാണാനൊക്കെ
ഒക്കെ തന്നെ വന്നിരിക്കുന്നത്. അപ്പം നമുക്കെന്തായാലും അങ്ങോട്ട് പോയി കാണാം. അപ്പം നമ്മൾ വരുന്നുള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ളവരൊക്കെ തന്നെ ഇവർ മാറ്റിയിട്ടൊക്കെ തന്നെ ഉണ്ട്. ഇവിടെ ഉള്ളവരോടൊക്കെ തന്നെ ഇവിടെ ഒരു പ്രൈവറ്റ് മീറ്റിംഗ് നടക്കുന്നൊക്കെ തന്നെ പറഞ്ഞിട്ട് ഒഴിവാക്കിയിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പം നമുക്കെന്തായാലും ഇയാളോട് സംസാരിക്കാം, കാരണം ഇത്രയും കോൺഫിഡൻഷ്യൽ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ ഇയാളോട് നമ്മൾ സംസാരിച്ച് ഇയാൾക്ക് കുറച്ച് പൈസയും കൊടുത്തപ്പോൾ ഇയാൾ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ഡ്രഗ്സ് സിൻഡിക്കേറ്റിൻ്റെ ബോസും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇയാൾ. അപ്പോൾ ഇയാളുടെ ഒരു വർക്കറൊക്കെ തന്നെയാണ് ആ ഫേക്ക് ഡീജാലോഗിങ് സിറ്റി വരാൻ സഹായിച്ചതൊക്കെ തന്നെ. അപ്പോൾ അവനെ പിടിച്ച് ഇവർ ചോദ്യമൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്, ഇവരുടെ ആൾക്കാരൊക്കെ തന്നെ ചോദ്യമൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചൊരു 100 മീറ്റർ അപ്പുറത്തിൽ കഫേയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അവിടെ വെച്ചിട്ടാണ് ചോദ്യമൊക്കെ തന്നെ ചെയ്യുന്നതെന്നാണ് അയാളൊക്കെ തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പൈസ കൊടുത്തിട്ട് അയാളെ എല്ലാം തന്നെ സ്വീകരിച്ച് എല്ലാം തന്നെ സെറ്റാക്കി തന്നിട്ടുണ്ട്. പിന്നെ ടോമിന് ഇവിടെ എല്ലാവർക്കും തന്നെ പേടിയൊക്കെ തന്നെയാണ്, കാരണം ടോമി അത്ര ടെററും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ടോമിൻ്റെ ആളായതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയും സഹായങ്ങളൊക്കെ തന്നെ അവർക്ക് തന്നെ ചെയ്ത് തരുന്നത്. അപ്പോൾ ഇതാണ് ആ കഫേയും കാര്യങ്ങളും തന്നെ ഫ്രണ്ട് പേജ് കഫേ എന്നൊക്കെ തന്നെ. അപ്പോൾ അവരെന്തായാലും ഇറങ്ങി വരുന്നൊക്കെ തന്നെ നമ്മൾ കുറച്ച് സ്പീഡിലൊക്കെ തന്നെ കയറൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ കുറേ ആൾക്കാരൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ തന്നെ ഉള്ളിലോട്ട് വരില്ല, കാരണം നമ്മൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് എല്ലാവരും തന്നെ ഈ കഫേൻ്റെ ഉള്ളിൽ നിന്ന് ഒഴിപ്പിച്ചിട്ടൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ പുറത്തിറങ്ങി നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ആ പുള്ളിയൊക്കെ തന്നെ. ഇവനാണ് എന്ത് ആ ഫേക്ക് ഡീജിയാലോഗിനെ ഈ സിറ്റി എന്നൊക്കെ തന്നെ രക്ഷപ്പെടാൻ സഹായിച്ചൊക്കെ, ഈ സിറ്റിയിലോട്ട് വരാനൊക്കെ തന്നെ സഹായിച്ചത്. അപ്പോൾ ഇവൻ്റെ അടുത്ത് നമ്മൾ കാര്യങ്ങളൊക്കെ തന്നെ അറിയാനൊക്കെ തന്നെ പറ്റി. അപ്പോൾ അവരും എല്ലാം തന്നെ ചോദിച്ച് എടുത്തിട്ടൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് അറിയാൻ പറ്റിയത്, കാരണം ഈ ഡീജാലോക്ക് ആ ഫേക്ക് ഡീജാലോക്ക് ഇവിടെ വന്നിട്ടൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്തോളം ഡീജാലോക്കിനെ കണ്ടപ്പോൾ ഇവ ശരിക്കും ഞെട്ടിയൊക്കെ തന്നെ പോയി, ഇവൻ പേടിച്ച് വരച്ചൊക്കെ തന്നെ പോയി. അപ്പോൾ ആ ഫേക്ക് ഡീജാലോക്കിനെ ഒരു 1.5 മണിക്കൂർ മുമ്പാണ് ഇവൻ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ചത്. അപ്പോൾ അവന് വീണ്ടും എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാവുമെന്നൊക്കെ തന്നെ അറിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ രക്ഷപ്പെടാനൊക്കെ സഹായിച്ചു. അപ്പോൾ എങ്ങോട്ടാണ് രക്ഷപ്പെടാൻ സഹായിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഇവൻ ഒരു ഐലൻഡിൽ ലൊക്കേഷൻ്റെ കോർണേഴ്സൊക്കെ തന്നെയാണ് തന്നിരിക്കുന്നത്. അങ്ങോട്ടാണ് ആ ഫേക്ക് ഡീജാലോക്ക് പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ സേഫ് ആയിട്ട് ഇരിക്കാനാണ് അങ്ങോട്ട് പോയിരിക്കുന്നത്, അവിടെ ഒളിവിൽ പോയേക്കൊക്കെ തന്നെയാണ്. അപ്പം നമുക്ക് ആ ഐലൻഡിൽ പോയിട്ട് ആ ഫേക്ക് ഡീജാലോക്കിനെ പിടിക്കുകയൊക്കെ തന്നെ ചെയ്യണം. അപ്പോൾ ഇവനെ ഇനി നമുക്ക് എന്തായാലും തീർത്ത് കളയാം, എന്തായാലും നമുക്കിനി റിസ്ക് എടുക്കാൻ വയ്യ. അപ്പോൾ ഇവൻ്റെ കാര്യം നമ്മളങ്ങ് തീർക്കുകയൊക്കെ തന്നെ ചെയ്യുകയാണ്. ഓക്കെ, പോളി ഗൈസ്, അവൻ നമ്മളങ്ങനെ തീർത്തിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമ്മുടെ ശത്രുവിനെയാണ് അവൻ സഹായിച്ചൊക്കെ തന്നെ, അതുകൊണ്ട് തന്നെ അവൻ നമ്മളെ തീർക്കുകയൊക്കെ തന്നെയാണ്. ഇനി നമുക്ക് ടൈം കളയാനില്ല. അപ്പോൾ ടോമി പറയുന്നത് ഇവിടെ ലൈറ്റ് ഹൗസിൻ്റെ അടുത്ത് ബോട്ട്സും കാര്യം തന്നെ അവൈലബിളൊക്കെ തന്നെയാണ്. ടോമിൻ്റെ ഒക്കെ തന്നെ ബോട്ട്സ് ഒക്കെ തന്നെ അവൈലബിളൊക്കെ തന്നെയാണ്. നമുക്ക് അവിടെ പോയിട്ട് ഒരു ബോട്ട് എടുത്തിട്ട് നേരെ ഇവൻ പറഞ്ഞ ലൊക്കേഷനോട് വിടാമെന്നാണ് നമ്മുടെ ടോമിയൊക്കെ തന്നെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് തന്നെ നേരെ നമ്മുടെ വണ്ടി എടുക്കാം. അപ്പോൾ അവന്മാരെ എന്തായാലും പുറകെ ഫോളോ ചെയ്യുന്നൊക്കെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അവന്മാരൊക്കെ തന്നെ പുറകെ ഫോളോ ചെയ്യുന്നൊക്കെ തന്നെ ഉണ്ട്. ഓക്കെ, അവരും ഒന്ന് വണ്ടിയിലോട്ട് കയറട്ടെ. അപ്പോൾ ലൈറ്റ് ഹൗസൊക്കെ തന്നെ നേരെ ഫ്രണ്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് ടൈം കളയുന്നില്ല. അപ്പോൾ 1.5 മണിക്കൂർ മുമ്പാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റൊക്കെ തന്നെ ആയിപ്പോയി. നമ്മൾ ആ ടോമിൻ്റെ വീട്ടിലോട്ട് പോയ ടൈമിലായിരിക്കും അവൻ ഇവിടുന്നൊക്കെ തന്നെ രക്ഷപ്പെട്ടൊക്കെ തന്നെ. ഓക്കെ സെറ്റ്, എന്നാലും കുഴപ്പമൊന്നും തന്നെയില്ല. നമുക്കെന്തായാലും അവൻ്റെ മാളത്തിൽ പോയി തന്നെ അവനെ അടിക്കുകയൊക്കെ തന്നെ ചെയ്യാം. ഓക്കെ പോളി, അപ്പോൾ നമ്മളങ്ങനെ ഏതാണ്ട് ലൈറ്റ് ഹൗസിൻ്റെ അടുത്തോട്ടൊക്കെ തന്നെ എത്തിയിട്ടൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ കുറേ സിറ്റിസൻസൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും വൈറ്റ് സിറ്റിയിൽ നിന്ന് വീണ്ടും പോവുകയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങോട്ടൊരു എയർപ്ലെയിനിലൊക്കെ തന്നെയാണ് വന്നത്. പക്ഷേ ഇപ്പം നമുക്കിപ്പോൾ പോട്ടി കയറേണ്ട ഇതൊക്കെ തന്നെയാണ്. ഇവന്മാരൊക്കെ തന്നെ മാറടോ. ഓക്കെ, അവന്മാരും തന്നെ മാറുന്നില്ല. അപ്പോൾ നമ്മളെന്തായാലും അങ്ങ് വീഡിയോ വെച്ചൊക്കെ തന്നെ ഇട്ടിട്ടുണ്ട്. ടോമി ഇത് എല്ലാം തന്നെ അടിച്ചൊക്കെ തന്നെ ഇടുന്നുണ്ട്. ടോമി വലിയ ഗ്യാങ്സ്റ്ററും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ, ഈ സിറ്റിയിൽ വലിയ ഗ്യാങ്സ്റ്ററൊക്കെ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ വേറെ സീനൊന്നും തന്നെയില്ല. ടോമിക്ക് ആരെ വേണം എന്ത് വേണം ചെയ്യാം. ഓക്കെ, അപ്പോൾ ആരും തന്നെ ടോമിനോട് ചോദിക്കാൻ തന്നെ വരത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ ബോട്ട് യാർഡിലോട്ട് ബോട്ട് ജെട്ടിയിലോട്ടൊക്കെ തന്നെ എത്തിയിട്ടൊക്കെ തന്നെയുണ്ട് സെറ്റപ്പ്. ഇവിടെയൊക്കെ തന്നെ കുറേ പേര് എല്ലാത്തിനും തന്നെ അങ്ങ് വീഡിയോ വെച്ച് അങ്ങ് ഓടിച്ചു. എല്ലാം അങ്ങ് വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ട പോലെ നമ്മുടെ വണ്ടിയിൽ ഫ്രണ്ടിലോട്ടൊന്നും ചാടാൻ നിൽക്കണ്ട. ഓ സീൻ ഗായസ്, അപ്പോഴത്തേക്ക് ഇവിടെ അങ്ങ് ഇടിച്ച് അവിടെ വണ്ടി കുറേ സീനായിട്ടൊക്കെ തന്നെ ഉണ്ട്. അപ്പോഴത്തേക്ക് ഇവിടെ ഇഷ്ടംപോലെ ബോട്ട്സും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ടോമി പറഞ്ഞാൽ നമുക്ക് ഏത് പൊട്ടാ വേണ്ടതെന്ന് വെച്ചാൽ അത് എടുത്തിട്ട് നേരെ സ്ഥലം അങ്ങോട്ട് വിട്ടോളാനാണ് പറഞ്ഞിരിക്കുന്നത്. നേരെ പോയി നമ്മുടെ കണക്കുകളൊക്കെ തന്നെ ബാക്കി വെക്കേണ്ട, പെട്ടെന്ന് തന്നെ പോയി തീർക്കാനാണ് ടോമി പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ടോമി ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഡീജാലോക്ക് ഇറങ്ങി വന്നിട്ടൊക്കെ തന്നെ ഉണ്ട്. ഡീജാലോക്ക് നമ്മളോട് പറയുന്നത് നമ്മളോട് ഫ്രണ്ടിൽ പോകാനൊക്കെ തന്നെയാണ്. ഡീജാലോക്കിന് എന്തൊക്കെ പ്ലാനും കാര്യം തന്നെ മനസ്സിലുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഫ്രണ്ടിൽ തന്നെ പോയിട്ട് അവിടെയുള്ള ഗാർഡ്സിനൊക്കെ തന്നെ എന്തായാലും അവിടെ പ്രൊട്ടക്റ്റിംഗ് ഗാർഡ്സൊക്കെ തന്നെ ഉണ്ടോ, അവന്മാരൊക്കെ തന്നെ തീർത്തിട്ട് മറ്റേ ഫേക്ക് ഡീജാലോക്കിനെ പിടിച്ച് വെക്കുക. ഇവരവിടെ എത്തുന്ന ടൈമിനുള്ളിൽ തന്നെ. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും നേരെ ബോട്ടൊക്കെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഈ വലിയൊരു ബോട്ടൊക്കെ തന്നെ ആട്ടോ നമ്മൾ എടുക്കുന്നതൊക്കെ തന്നെ സെറ്റ് ചെയ്ത് നമ്മളെന്തായാലും നേരെ ആ ലൊക്കേഷനിലോട്ട് പോവുക തന്നെയാണ്. ഇവിടെ നിന്ന് എന്തായാലും കുറച്ച് ദൂരമൊക്കെ തന്നെയുണ്ട്. ഏതാണ്ട് ഓഫ് ഷോറിലൊക്കെ തന്നെയാണ് ആ ഐലൻഡും കാര്യം തന്നെ സ്ഥിതി ചെയ്യുന്നതൊക്കെ തന്നെ. അപ്പോൾ നമുക്ക് എന്തായാലും അവരുടെ നോട്ടീസ് അവരെന്തായാലും നോട്ടീസ് ചെയ്യാണ്ട് നമുക്ക് അവിടെ എത്താനൊക്കെ തന്നെ വേണ്ടി. അപ്പോൾ ഈ ബോട്ടിന് കുറച്ച് സ്പീഡ് കുറവൊക്കെ തന്നെയാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ടോമി പറഞ്ഞിരിക്കുന്നത് നല്ല തിരമാലയൊക്കെ തന്നെ അടിക്കാൻ സാധ്യതയൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളോട് ഇത്രയും നല്ല
ഈ വലിയ ബോട്ട് തന്നെ എടുക്കാനാണ്, കാരണം സേഫ്റ്റിക്ക് ഇത് തന്നെയാണ് നല്ലത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ആ ലൊക്കേഷനിലോട്ട് പോവാം ഗായ്സ്. അപ്പോൾ നമ്മളങ്ങനെ ആ ഫേക്ക് ഡീജയിലെ കൊണ്ടതുകൊണ്ട് ലൊക്കേഷൻ അങ്ങനെ ഏതാണ്ട് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ കാണുന്ന ആ ഐലൻഡിലാണ് ആ ഫേക്ക് ഡീജയിലൊക്കെ ഉള്ളതൊക്കെ തന്നെ. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് ചെല്ലാം. അപ്പോൾ എന്തായാലും അത് പ്രൊട്ടക്റ്റഡ് ഒക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്തിനും റെഡി ആയിട്ട് വേണം അങ്ങോട്ട് പോകാനൊക്കെ തന്നെ വേണ്ടി, കാരണം നല്ല അറ്റാക്കൊക്കെ തന്നെ വരാനൊക്കെ തന്നെ നല്ല സാധ്യതയൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇത് എവിടെയാ സ്ഥലം തന്നെ നമുക്കൊരു പിടുത്തവും കാര്യങ്ങളും തന്നെ ഇല്ല, ഫുള്ള് വെള്ളം കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളെന്തായാലും സേഫ് ആയിട്ട് ഇവിടം വരെ എത്തി. അപ്പോൾ നമുക്കത് ചെന്ന് നോക്കാം. അപ്പോൾ ഇതേ കൂട്ടൊരു ബോട്ടൊക്കെ തന്നെ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ അവന്മാർ, എൻ്റെ മോൻ ഇതൊന്ന് ഷാർക്കാണോ എന്താണ്, കഴിച്ചാൽ അടിയിൽ കൂടെ പോകുന്ന ഷാർക്കാണോ എന്താണെന്ന് അറിയത്തില്ല, എന്തൊക്കെയൊക്കെ അടിയിൽ കൂടെ പോകുന്നൊക്കെ തന്നെയുണ്ട്. ഡോൾഫിൻ ആണെന്നാണ് തോന്നുന്നത്. ഓക്കെ, ഡോൾഫിൻ ആയിരിക്കും എന്നൊക്കെ തന്നെ പ്രതീക്ഷിക്കാം. ഷാർക്കാണെങ്കിൽ കാര്യമൊക്കെ തന്നെ തീർന്നു, കാരണം നമ്മൾ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് അറ്റാക്കൊക്കെ തന്നെ ചെയ്യും. എനിക്ക് തോന്നുന്നത് ഡോൾഫിനൊക്കെ തന്നെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഏതാണ്ട് ലൊക്കേഷനൊക്കെ തന്നെ ഏതാണ്ട് എത്താനൊക്കെ തന്നെ ആയിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമുക്കുണ്ടെ കയ്യിൽ ബൈനോക്കുളറൊക്കെ തന്നെയുണ്ട്, ഒന്ന് എടുത്ത് നോക്കി നോക്കിയേക്കാം. എൻ്റെ മോൻ, ഇതൊരു ഐലൻഡും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഇവിടുത്തെ ഗാർഡ്സൊക്കെ തന്നെയുണ്ട്, ഇഷ്ടം പോലെ ഗാർഡ്സും കാര്യങ്ങളൊക്കെ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ കുറച്ച് ബോട്ട്സൊക്കെ തന്നെ കാണുന്നുണ്ട്. നമുക്കെന്തായാലും ബൈനോക്കുലറൊക്കെ തന്നെ എടുത്ത് വെച്ചേക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത് സ്നൈപ്പർ ഉണ്ടല്ലോ. ഓക്കെ ഗായ്സ്, അപ്പോൾ സ്നൈപ്പറും കൂടി ഇപ്പം പൊട്ടിക്കേണ്ട. നമുക്കെന്തായാലും അങ്ങോട്ട് ആ ബോട്ട് ജെറ്റിയിലോട്ട് കയറാം. അവന്മാരെ എന്തായാലും നമ്മളിപ്പോൾ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ബോട്ട് സ്റ്റാർട്ടാക്കേണ്ട കാര്യമില്ല. നമ്മൾ നേരെ വെള്ളത്തിലൂടെ ചാടിയേക്കൊക്കെ തന്നെയാണ്. അവന്മാരെ നമ്മളെ വെടി വെക്കുന്ന കാര്യത്തിൽ എന്തായാലും ഉറപ്പൊക്കെ തന്നെയാണ്. അപ്പോൾ രണ്ടും കളിപ്പിച്ച് അങ്ങോട്ട് കയറാം. കാരണം നമ്മളങ്ങനെ ഏതാണ്ട് കരയിലോട്ട് എത്തിയിട്ടൊക്കെ തന്നെയുണ്ട്. സെറ്റ് ചെയ്ത സമയം നമ്മൾ ഏതാണ്ട് കരയിലോട്ടൊക്കെ തന്നെ എത്തിയിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമ്മളെ ഗൺസൊക്കെ തന്നെ അങ്ങ് പുറത്തോട്ട് എടുത്തേക്കാം. സെറ്റപ്പ് അവിടെ ഓ സീൻ. അപ്പോൾ അവൻ നമ്മളെ വീഡിയോ ചീറ്റിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും മേലോട്ട് കുറേ പേരൊക്കെ തന്നെയുണ്ട്. ഓക്കെ, കുറേ പേര് ഇങ്ങോട്ട് ഇറങ്ങിയൊക്കെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാം തന്നെ അടിച്ചിട്ടൊക്കെ തന്നെയാണ് കയറുന്നത്. ഓക്കെ, അടിച്ചടിച്ച് കയറാം. ഓക്കെ, അവനെയൊക്കെ തന്നെ അടിച്ച് ഇടുന്നൊക്കെ തന്നെ ഉണ്ട്. ഓ, ഇതെന്ത് കല്ലൊക്കെ തന്നെ വെച്ചിട്ട് സാധനമൊക്കെ തന്നെ. ഓ, ഇവിടെയൊക്കെ തന്നെ ആൾക്കാർ നിൽക്കുന്നു. അവൻ നമ്മളോട് ഇപ്പം ചത്തില്ലേ. അപ്പോൾ രണ്ട് വീഡിയോ വെച്ചാൽ വീഡിയോ ഒക്കെ തന്നെ വേണ്ടേ. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും മേലോട്ട് കയറുമൊക്കെ തന്നെ. ഇവിടെ ഇഷ്ടം പോലെ പേരുണ്ടെന്നാണ് തോന്നുന്നത്. ഓക്കെ ഗൈസ്, ഇവിടെ ആൾക്കാർ ഇനിയുണ്ട്. ഇതാരാണ്? അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ തന്നെ ആൾക്കാർ അടിക്കുന്നൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ആ ഫേക്ക് ടീച്ചറിനെ കണ്ട് പിടിക്കുക തന്നെ വേണം. ഇവിടെ നിന്നൊക്കെയാണ് നമ്മൾ അടിക്കുന്നത്. ഓ, ഇതിൻ്റെ അപ്പുറത്തൊക്കെ തന്നെ ആൾക്കാരൊക്കെ തന്നെ നിൽക്കുന്നൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ അവനെയൊക്കെ തന്നെ ഇവിടെ നമുക്ക് അടിക്കാൻ കിട്ടുന്നൊന്നും തന്നെ ഇല്ല. ഓക്കെ, റീലോഡ് ചെയ്ത് തന്നെ അടിക്കുക. ഓക്കെ, അവന്മാരൊക്കെ നമ്മൾ അടിച്ച് ഇടുന്നൊക്കെ തന്നെ ഉണ്ട്. സെറ്റ് കയറി അപ്പോൾ നമ്മളെ എല്ലാം തന്നെ അടിച്ച് കൊടുക്കുന്നൊക്കെ തന്നെ ഉണ്ട്. ഇനി ആരൊക്കെ എവിടെയൊക്കെ ഉള്ളതെന്നൊരു പിടുത്തൊന്നുമില്ല. ഓ കാഴ്ച, നോക്കെന്തായാലും ബാക്കിൽ നിന്ന് ഇവിടെ നോക്കാൻ അടി വരുന്നൊക്കെ തന്നെ. ഇവിടെ നിന്ന് ആൾക്കാർ കാണുന്നില്ല. ഓ, ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ തന്നെയാണ്. അപ്പോൾ നോക്കെന്തായാലും എല്ലാം തന്നെ അടിച്ചിടാട്ടോ. ഓക്കെ, എല്ലാം തന്നെ അടിച്ചിട്ടേക്കാം. പോളി, അവനെയൊക്കെ തന്നെ അടിച്ച് താഴ്ത്തിട്ടുണ്ട്. ഇതാരാണ് നമ്മൾ ബാക്കിൽ നിന്ന് അടിക്കുന്നത്. ഓ സീൻ കാഴ്ച, അവിടെ കുറേ വണ്ടികളൊക്കെ തന്നെ നിൽക്കുന്നൊക്കെ തന്നെ. ഓ പോയി, നമ്മൾ എല്ലാം തന്നെ അടിച്ച് പൊളിക്കുന്നൊക്കെ തന്നെ. സെറ്റ്, എല്ലാം തന്നെ അടിച്ച് തീർത്തിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അവരെയൊക്കെ തന്നെ നമ്മൾ തീർത്തിട്ടുണ്ട്. ഇനി നേരെ ഓക്കെ, ഇവിടെയുള്ളവന്മാരൊക്കെ നമ്മൾ തീർത്തിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇവിടെ ഇനി ആൾക്കാരില്ലെന്നാണ് തോന്നുന്നത്. ഓ പൊളി, അവനെ അടിച്ചിട്ട്. ഓ, ഇപ്പോഴത്തെ ഒരുത്തൻ. ഓ, അതേത് ഇവിടത്തെ ഒരുത്തൻ നിൽക്കുന്നു. അവനെ നമ്മൾ തീർത്തു. ഓ, അതെ, അവിടെ ഒരുത്തൻ. അവനെയും നമ്മൾ തീർത്ത് സെറ്റാക്കിയിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എവിടെ നിന്നൊക്കെ തന്നെ നമുക്ക് ഒച്ചയൊക്കെ തന്നെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എവിടെ ആൾക്കാർ ഒരു പിടുത്തമില്ല. അപ്പോൾ നമ്മളെന്തായാലും മാക്സിമം കുറേ പേരൊക്കെ തന്നെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുതന്നെയാണെന്ന് തോന്നുന്നു ആ മാൻഷനൊക്കെ തന്നെ. നമുക്ക് നേരം ഓ ഇതേ ഇവിടെ എടുത്ത് നമുക്ക് അതായത് നേരെ മാൻഷൻ്റെ ഉള്ളിലോട്ട് പോയേക്കാം. ഒന്ന് സെറ്റ് കഴിച്ചാൽ ഇതല്ലേ മറ്റവൻ. ഇവൻ ഇത്രയും വീട് കേട്ടിട്ട് ഇവൻ ഒന്നും തന്നെ അനങ്ങാണ്ട് അവിടെ നോക്കി നിൽക്കൊക്കെ തന്നെയാണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളെന്തായാലും ഗണ്ണും കൊണ്ട് അവൻ്റെ നെഞ്ചത്തോട്ട് കയറിയിട്ടൊക്കെ തന്നെ അവൻ്റെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അവൻ നമുക്ക് പേടിച്ച് നോക്കാം. ഓ ഗായ്സ്, അപ്പോൾ അവൻ നമ്മൾ ഒന്നും തന്നെ ചെയ്യുന്നൊന്നും തന്നെ ഇല്ല. അവൻ ബാക്കിൽ നിന്നൊക്കെ തന്നെ ഓ എവിടെ നമുക്ക് വെടി വരുന്നുണ്ട്. ഒരുത്തൻ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത വെടിയൊക്കെ തന്നെ ദീതി അവിടെ ദേ ഒരുത്തൻ നിൽക്കുന്നു. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ തന്നെ ചെയ്തിട്ട് മാറ്റും എന്തേ ഒരു പേടിയില്ലാണ്ടാണ് നിൽക്കുന്നൊക്കെ തന്നെ. ഓക്കെ ഗായ്സ്, അപ്പോൾ അവനെ നമ്മൾ അടിച്ച് തീർത്തിട്ടൊക്കെ തന്നെ ഉണ്ട്. വേണ്ട വേണ്ട നമുക്ക് തലയിൽ കയറുമൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇവൻ ദേ വേണ്ട വേണ്ട നോക്കത്തേക്ക് ഇവൻ ദേ നമ്മളെ പേടിയൊന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മളെടുത്ത് ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളെടുത്ത് യോ ഇതൊക്കെ തന്നെയുണ്ട്. ഇവനെയൊക്കെ തന്നെ യോ ഇപ്പം ദേവൻ നമ്മളെ തിരിച്ച് ഫൈറ്റൊക്കെ തന്നെ ചെയ്യുന്നു. ഓക്കെ, ധൈര്യമുണ്ട്, നമ്മുടെ നേരെ വരാൻ പറയാം. ഓക്കെ, നമ്മളെന്തായാലും നമ്മൾ മാത്രം എന്തിനാ ഇതരുത്, നമുക്ക് ഇതിന് നേരൊക്കെ നേരെ അങ്ങ് ഫൈറ്റ് ചെയ്യാം. ധൈര്യമുണ്ട്, അവനോട് അടിക്കാൻ പറയാം. ഓക്കെ, നമ്മൾ അടിച്ചവൻ ഇടുകയൊക്കെ തന്നെയാണ്. അപ്പോൾ ദൈവം, അപ്പോൾ നമ്മളങ്ങനെ ഫേക്ക് ഡിജി അലോഗിന് അങ്ങനെ അവസാനം ദൈ ഒറിജിനൽ ഡിജി അലോഗ് എന്തായാലും വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യണം. അവന് വേണ്ടി എന്തായാലും ഇവനെ ബാക്കിയൊക്കെ തന്നെ വെക്കണം. അപ്പോൾ എന്താവും എന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മളെന്തായാലും നന്നായിട്ട് കൊടുക്കുകയൊക്കെ തന്നെയാണ് ഇവിടെ.